നമസ്കാരം. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെയും മുൻ മുഖ്യമന്ത്രി ഇബ്രാഹിം കുഞ്ഞിനെതിരെയും വിമർശനവുമായി പത്തനാപുരം എം എൽ എ കെ ബി ഗണേഷ് കുമാർ. രാഷ്ട്രീയ പ്രവേശനത്തിന് പിന്നാലെ നിരവധി വിവാദങ്ങളിലാണ് തന്നെ പെടുത്താൻ നോക്കിയതെന്നും ഒന്നിലും കഴമ്പില്ലെന്നും പിന്നീട് ബോധ്യപ്പെട്ടുവെന്നും പത്തനാപുരം എം എൽ എ കെ ബി ഗണേഷ് കുമാർ പറയുന്നു. 2013 സംഭവിച്ചതെല്ലാം ഉമ്മൻചാണ്ടിക്ക് അറിയാമെന്ന് കെ ബി ഗണേഷ് കുമാർ പറയുന്നു. മനുഷ്യനാണെങ്കിൽ അദ്ദേഹം ഒരിക്കൽ അത് തുറന്നു പറയുമെന്നും ഗണേഷ് വ്യക്തമാക്കി. ഉമ്മൻചാണ്ടി അഴിമതിക്കാരെ സംരക്ഷിക്കുന്നയാളാണെന്ന് ഗണേഷ് കുമാർ കുറ്റപ്പെടുത്തി. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് വികസന വിഷയം ചർച്ച ചെയ്യാൻ പോയ തന്നെ ഇബ്രാഹിം കുഞ്ഞ് അപമാനിച്ചുവെന്നും ഗണേഷ് ആരോപിക്കുന്നു. പ്രശ്നം കേൾക്കാൻ പോലും ഇബ്രാഹിം കുഞ്ഞ് തയ്യാറായില്ല. ഒരു വർഷത്തിന് ശേഷം പരിഗണിക്കാമെന്നായിരുന്നു പ്രതികരണമെന്നും അദ്ദേഹം പറഞ്ഞു. അപമാനിക്കാനുള്ള കാരണം അന്വേഷിച്ച തനിക്ക് പാലാരിവട്ടം പാലത്തിന്റെ ഉൾപ്പെടെ നിരവധി അഴിമതി വിവരങ്ങൾ ലഭിച്ചുവെന്ന് അദ്ദേഹം പറയുന്നു. അഴിമതിയുടെ വലിയ രേഖകൾ തന്റെ കൈവശമുണ്ടെന്നും വിവരങ്ങൾ അന്നത്തെ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയെ അറിയിച്ചിട്ടും നടപടി സ്വീകരിച്ചില്ലെന്നും ഗണേഷ് കുമാർ കുറ്റപ്പെടുത്തി. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തിരഞ്ഞെടുപ്പ് കാലത്ത് കൂടുതൽ വിവാദത്തിന് താനില്ല. കോവിഡ് സുഖപ്പെട്ടതിനു ശേഷം റിവേഴ്സ് ക്വാറന്റൈനിലായിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയാണെന്നും വിശ്രമത്തിനു ശേഷം പരമാവധി ആളുകളെ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുമെന്നും പത്തനാപുരത്ത് വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.